ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സസ്യമാണ് പനിക്കൂർക്ക. നവര, കഞ്ഞിക്കൂർക്ക, കർപ്പൂരവള്ളി എന്നിങ്ങനെ വിവിധ പ്രാദേശിക നാമങ്ങളുണ്ട്. പനിക്കൂർക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ആവി പിടിപ്പിക്കുന്നതും ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട്, പനി എന്നിവയെ അകറ്റുന്നു. ഇതിന്റെ ഇലയുടെ നീര് കൽക്കണ്ടവും തേനും ചേർത്ത് കഴിച്ചാൽ കുട്ടികളിലെ ചുമ മാറും. പനിക്കൂർക്ക ഇലയിട്ടു വെള്ളം തിളപ്പിച്ചു കവിൾ കൊള്ളുന്നത് വായനാറ്റം കുറയ്ക്കും. പനിക്കൂർക്ക ഇലയിട്ടു എണ്ണ കാച്ചി തേച്ചാൽ തുടർച്ചയായ തുമ്മൽ ശമിക്കും. ദിവസവും പനിക്കൂർക്ക നീര് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തും. പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് രോഗങ്ങളെ അകറ്റും. ലേപനങ്ങളൊന്നും പുരട്ടിക്കൊടുക്കാനാവാത്ത പ്രായത്തിൽ കുഞ്ഞ് കിടക്കുന്നിടത്ത് 2-3 ഇലകൾ ചതച്ചു വെച്ചുകൊടുത്താൽ മൂക്കിലെ കഫം നീങ്ങി നന്നായി ശ്വാസമെടുക്കാം. പനിക്കൂർക്ക ഇലകൾ വാട്ടിയ ശേഷം പിഴിഞ്ഞെടുത്ത നീരിൽ ചെറുതേൻ ചേർത്ത് സേവിക്കുന്നത് കുട്ടികളിലും മുതിർന്നവരിലും കഫശല്യം കുറയ്ക്കും.